ഏഷ്യാല് വല്ലപ്പുഴ, വല്ലപ്പുഴ എൻ്റെ അടുത്താണ്, അതിൻ്റെ അടുത്ത് ഞാൻ താമസിച്ചത്. ആ സുഖ്യ സുഖ്യ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിവിടെ എൻ്റെ പിള്ളേരെ തന്നെ പറയട്ടെ, ഞാൻ എൻ്റെ പിള്ളേർ തന്നെയാണ്. അവരുടെ കൂടെ ഒരു വർക്ക് ചെയ്തു. ആ വർക്കിൻ്റെ പേര് മായാതെ എന്നാണ്. അവരൊരു പുതിയ തീമാണ് കണ്ടുപിടിച്ചത്. കാരണം ഇന്ന് അച്ഛനും അമ്മയ്ക്കും സ്ഥാനങ്ങളില്ലാത്ത കാലമാണ്. പക്ഷെ അവരിന്ന് അച്ഛനും അമ്മയ്ക്കും സ്ഥാനം ഉണ്ട്. അതാണ് ലോകത്തിലേക്ക് ഏറ്റവും വലുത് എന്നുള്ളത് അവരോട് തെളിയിപ്പിച്ചിരിക്കുന്നു. അവർ ഒരു ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും ഒരു മോൻ്റെയും ഒരു കഥയാണ്. അതവർ നന്നായി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡയറക്ഷൻ ദിൽഷാദ് വല്ലപ്പുഴ. വല്ലപ്പുഴ എൻ്റെ അടുത്താണ്, അതിൻ്റെ അടുത്ത് ഞാൻ താമസിച്ചത്. പക്ഷെ ഇപ്പം മറന്നു പോയിരുന്നു കേട്ടോ. ക്യാമറാമാൻ നിസാം. ആ സുഖ്യ സുഖ്യ. ഏതോ ആവട്ടെ, ഏതോ സുഖ്യ ആവട്ടെ, നിസാം ഉണ്ട്. പ്രൊഡ്യൂസർ ഹാരി സി പി എം. എഴുതിയിരിക്കുന്നത് കെ സി അഭിലാഷാണ്. അതുപോലെ പാടിയത് ഞാനാണ്, മ്യൂസിക്കും ഞാൻ ചെയ്തതാണ്. അപ്പൊ എന്തായാലും മായാദി എന്നുള്ളൊരു വർക്ക് ലീലശേഷിയോടൊപ്പം ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്താ പറയാ, ലോകം അല്ലെങ്കിൽ എന്താ പറയാ, മലയാളികളുടെ ജനമനസ്സുകളിൽ ഒരു ഇടം നേടിയ ഒരാളാണ് നമ്മുടെ ലീലശേഷി. അപ്പൊ എന്തായാലും എല്ലാവരും വർക്ക് കാണണം അല്ലെ? അല്ല, ഇത് എല്ലാവരും കാണണം. കാരണം എന്താ വെച്ചാൽ, ഇന്നത്തെ ലോകം എന്താണെന്നുള്ളത്, അച്ഛനും അമ്മയും എന്താണ്, മക്കൾ എന്താണ്, സ്നേഹം എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇന്ന് അത് ആരും കാണുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ജോലിയും കാര്യങ്ങളും ഒക്കെ ആകുമ്പം അങ്ങ് അനാഥാലയത്തിൽ കൊണ്ടുപോയി തള്ളുകയാണ്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. അമ്മയും അച്ഛനും തന്നെയാണ് ഈ ലോകത്തെ ഏറ്റവും മക്കളുടെ വലിയ സമ്പാദ്യം എന്ന് മനസ്സിലാക്കാം. കാരണം ഒരു ഒരു അച്ഛൻ, ഒരു ഉമ്മയുടെയും ബാപ്പയുടെയും ഒരു മോൻ്റെയും മാത്രം കഥകളേ ഉള്ളൂ. ഇതിനകത്ത് വേറെ ഡാൻസോ കൂത്താട്ടങ്ങളോ യാതൊന്നുമില്ല. അത് നിങ്ങളെല്ലാവരും കാണണം. കാണുമ്പോഴേ നിങ്ങൾക്കൊരു കുടുംബത്തിൻ്റെ വില, അതിൻ്റെ ശക്തി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എല്ലാവരും കാണണം. ഈ മക്കളെ വിജയിപ്പിക്കണം. ഒരുപാട് നന്ദി, നമസ്കാരം. ഒരിക്കൽ കൂടി ഈ മക്കളെ വിജയിപ്പിക്കണം. ലോകം എങ്ങും നിറയട്ടെ ഇവരുടെ ഈ വർക്കുകൾ.